Hare Krishna, Krishna Krishna Krishna, Hare Ram, Hare Krishna, Krishna Krishna Krishna, Hare Ram, Hare Krishna. ഈ സ്ലൈഡ് കാണുന്നുണ്ടല്ലോ അല്ലേ? കാണുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നാനാശാസ്ത്ര വിചാരണേക നിപുണോ തദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ. രാധാ കൃഷ്ണ പദാരവിന്ദ ഭജനാനന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവ ഗോപാലകോ. ഹരേ കൃഷ്ണ. ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ശ്രീ രൂപ ഗോസ്വാമി കി ജയ്. ഉപദേശാമൃതം നമുക്ക് രൂപ ഗോസ്വാമി തന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ. നമ്മളിപ്പോ ആദ്യത്തെ 7 ശ്ലോകങ്ങള് വൈദി സാധനാ ഭക്തിയാണ്. അതില് 3-ാമത്തെ ശ്ലോകം. ആദ്യത്തെ ശ്ലോകം ഏതാ, ഓർമ്മയുണ്ടോ? ആദ്യത്തെ ശ്ലോകം വാചോവേഗം മനസ്സുക്രോധവേഗം ജിഹ്വാവേഗം ഉദരോപസ്ഥവേഗം ഏതാൻ വേഗാൻ സർവമതം പൃഥ്വീംസ ശിഷ്യ. അപ്പോ ഭൂമിയിൽ ശിഷ്യന്മാരെ സ്വീകരിക്കാൻ യോഗ്യനായിട്ടുള്ള വ്യക്തിയുടെ 6 കാര്യങ്ങൾ പറഞ്ഞു. എന്തൊക്കെയാണ് ആ വ്യക്തി ചെയ്യേണ്ടത്? വാക്കിനെ നിയന്ത്രിക്കുക, മനസ്സിനെ നിയന്ത്രിക്കുക, ക്രോധത്തെ നിയന്ത്രിക്കുക, ജിഹ്വ നാവിനെ നിയന്ത്രിക്കുക, ഉദരം വയറ്, ഉപസ്ഥ ജനനേന്ദ്രിയം. അപ്പൊ ഇത്രയും കാര്യം നിയന്ത്രിക്കാൻ കഴിയുന്ന വ്യക്തിക്കാണ് ഭൂമിയിൽ ശിഷ്യന്മാരെ സ്വീകരിക്കാൻ യോഗ്യതയുള്ളത്. പിന്നെ നമ്മൾ 2-ാമത്തെ ശ്ലോകം എന്താണ് കണ്ടത്? 2-ാമത്തെ വിനശ്യതി. അപ്പൊ ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് അവിടെ കണ്ടത്. അത്യാഹാരം എന്ന് പറയുമ്പോൾ ആവശ്യത്തിൽ കൂടുതൽ കഴിക്കുക മാത്രമല്ല, ആവശ്യത്തിൽ കൂടുതൽ സമ്പാദിക്കുക. പ്രയാസം എന്ന് പറഞ്ഞാൽ എന്താണ്? കഠിനാധ്വാനം. അതായത് കിട്ടാൻ പ്രയാസമുള്ളതിന് വേണ്ടി അമിതമായി ജോലി ചെയ്യുന്നത്, കഠിനാധ്വാനം ചെയ്യുന്നത്. പ്രജൽപ അനാവശ്യമായിട്ട് സംസാരം. അതിന് ഒരു പ്രജൽപയ്ക്ക് ഒരു ഉദാഹരണം പറയുന്നുണ്ട്. ഇങ്ങനെ നമ്മള് പോക്രോം എന്ന് പറഞ്ഞ് തവള കടന്ന് ശബ്ദം ഉണ്ടാക്കുന്ന പോലെ അനാവശ്യമായിട്ട് സംസാരിക്കുന്നു. ഭക്തിയിൽ നിന്ന് അകന്ന് എന്തായാലും, ഭക്തിയല്ലാത്ത മറ്റെന്ത് സംസാരമായാലും അതെല്ലാം പ്രജൽപയിൽ വരും. അപ്പൊ നമ്മൾ ആവശ്യത്തിന് മാത്രം സംസാരിക്കുക. കൂടുതൽ ഭക്തിയുടെ കാര്യങ്ങളാണെങ്കിൽ, ഭഗവാനെ കുറിച്ചാണെങ്കിലോ നമുക്ക് വാദോരാതെ സംസാരിക്കാം. അപ്പം പ്രജൽപ. ഇനി നിയമാഗ്രഹ. 2 അർത്ഥം വരുന്നുണ്ട്. എന്തൊക്കെയാണ്? നിയമം പാലിക്കുക, നിയമം പാടേ പാലിക്കാതിരിക്കുക. അമിതമായി നിയമം പാലിക്കുക, എന്തിനാണ് എന്ന് അറിയാതെ നിയമങ്ങൾ പാലിക്കുന്നു. മറ്റേത് നിയമം ഒന്നുപോലും പാലിക്കാതിരിക്കുക. അപ്പൊ ഇത് രണ്ടും നിയമാഗ്രഹയിൽ വരും. പിന്നെ ജനസംഘ എന്ന് പറഞ്ഞാൽ ഭക്തരല്ലാത്തവരുമായിട്ടുള്ള സമ്പർക്കം കൂടുന്നത്. ലൗല്യം എന്ന് പറഞ്ഞാൽ എന്താ?
തീവ്രമായ ആഗ്രഹം. തീവ്രമായിട്ടുള്ള ആഗ്രഹം. ഇതെല്ലാം എന്താണ്? ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ. ഇനി നമ്മൾ മൂന്നാമത്തെ ഈ ശ്ലോകത്തിൽ കാണുന്നത് ഭക്തിയെ സഹായിക്കുന്ന 6 കാര്യങ്ങളാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. അപ്പൊ ഭക്തിയെ സഹായിക്കുന്ന 6 കാര്യങ്ങൾ: ഉത്സാഹ നിശ്ചയ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗാത് സതോ വൃത്തേ ഷഡ്ഭിർഭക്തി പ്രസിദ്ധ്യതി. ഉത്സാഹ നിശ്ചയ ധൈര്യാത് തത്തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗാത് സതോ വൃത്തേ ഷഡ്ഭിർഭക്തി പ്രസിദ്ധ്യതി. ഇപ്പൊ ഷഡ്ഭിർഭക്തി പ്രസിദ്ധ്യതി, ഭക്തിയെ സഹായിക്കുന്ന 6 കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഉത്സാഹ, നിശ്ചയ, രണ്ടാമത്തത് നിശ്ചയ, ധൈര്യ, തത്തത് കർമ്മ പ്രവർത്തനാത്, അതാണ് 4-മത്തത്. 5-മത്തത് സതോ വൃത്തേ, സംഗത്യാഗ, 5-മത്തത് സംഗത്യാഗ, 6-മത്തത് സതോ വൃത്തേ. ഇപ്പൊ ഈ 6 കാര്യങ്ങളാണ്: ഉത്സാഹ, നിശ്ചയ, ധൈര്യ, തത്തത് കർമ്മ പ്രവർത്തനാത്, സംഗത്യാഗ, സതോ വൃത്തേ. ഈ 6 കാര്യങ്ങൾ എന്താണ്? ഭക്തിയെ നമ്മളെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഭക്തി എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്ക് ഭഗവാനോടുള്ള ആ പ്രേമം വളർത്തുന്നതാണ് ഭക്തി. ഭഗവാന് നമ്മളുമായിട്ടുള്ള ബന്ധം എന്താണോ അതനുസരിച്ച് നമ്മൾ വളർത്തുന്ന പ്രേമം. അപ്പം ഭക്തി വളർത്താനായിട്ട് നമുക്ക് പ്രഹ്ലാദൻ 9 നവവിധ ഭക്തി പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണ് നവവിധ ഭക്തി? ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പദസേവനം, അർച്ചന, വന്ദനം, ദാസ്യം, ആത്മനിവേദനം. സഖ്യം, ആത്മനിവേദനം. ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അപ്പൊ ഈ 9 കാര്യങ്ങളാണ് ഭക്തിയുത സേവനങ്ങൾ. ഈ ഭക്തിയുത സേവനത്തിന്റെ ഈ 9 കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഭഗവാനോടുള്ള ബന്ധം മനസ്സിലായി, ഭഗവാനോട് ഉള്ള പ്രേമം നമുക്ക് വളർത്താൻ സാധിക്കും. അപ്പോ അത് ഈ 9 എണ്ണത്തിൽ ഏത് വേണമെങ്കിലും ചെയ്യാം, എല്ലാം ചെയ്യാം. ഒരു കാര്യം ഈ 9 എണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ തന്നെ നമുക്ക് ഭഗവത് പ്രേമത്തിൽ എത്താൻ സാധിക്കും. ഉദാഹരണം, പരീക്ഷിത് മഹാരാജാവ് ശ്രവണം മാത്രമാണ് ചെയ്തത്. കീർത്തനത്തിന് ഉദാഹരണം ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജന് ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഭഗവാനെ പ്രകീർത്തിച്ച് ശ്രീമദ് ഭാഗവതം ഭക്തന്മാരെ കുറിച്ചുമെല്ലാം വിശദീകരിച്ച് ശുകദേവ ഗോസ്വാമി പരീക്ഷത്തിന് പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ സ്മരണം, എല്ലായ്പ്പോഴും ഏത് സാഹചര്യമായാലും എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നതിന് ഉദാഹരണമാണ് പ്രഹ്ലാദ് മഹാരാജ്. പിന്നെ പാദസേവനം, നമ്മൾ ഉദാഹരണം പറയും ലക്ഷ്മി ദേവി, അർച്ചനം പൃഥു മഹാരാജ്, വന്ദനം അക്രൂരർ, ദാസ്യം ഹനുമാൻ, സഖ്യം അർജുനൻ, ആത്മനിവേദനം ബലി മഹാരാജ്. അപ്പൊ ഇതാണ് നമ്മൾ ഓരോന്ന് ഈ 9 എണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം തന്നെ ചെയ്ത് ഭക്തിയിൽ വിജയം കൈവരിച്ച ഭക്തന്മാരുടെ ഉദാഹരണമാണ്. അപ്പൊ ഇതെല്ലാം 9ഉം ചെയ്തത് ആരാണ്? ഈ 9 കാര്യങ്ങളും ചെയ്ത ഭക്തൻ ഏതാണ്? അംബരീഷ് മഹാരാജാവ് അല്ലെ? അംബരീഷ് മഹാരാജാവ് അദ്ദേഹം ആ ദുർവാസാവുമായിട്ടുള്ള ആ ലീല നമുക്കറിയാം. അപ്പൊ അതിൽ അദ്ദേഹം എന്താണ്, എല്ലാ ഇന്ദ്രിയങ്ങളും തന്റെ ശരീരത്തിലെ എല്ലാ കൈയും കാലും തലയും ഇന്ദ്രിയങ്ങളും എല്ലാം ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കുകയാണ് ചെയ്തത്. അപ്പൊ അദ്ദേഹം ഇതിന് എല്ലാ 9ഉം ചെയ്തതിന്റെ ഉദാഹരണമായിട്ട് നമുക്ക് പറയാം. അപ്പോ അതാണ് ഭക്തി. അപ്പൊ ഭക്തിയെ സഹായിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ ആദ്യം നമ്മൾ പറയുന്നതാണ് ഉത്സാഹ. ഇതിനകത്ത് ശുദ്ധമായ ഭക്തി സേവനം എന്താണ്? അപ്പൊ ഇതിന് 6 തത്വങ്ങളുണ്ട്. ഇത് നമ്മള് ഭക്തി രസാമൃത സിന്ധുവില് ഒരു ശ്ലോകം കണ്ടു. എന്താണ് ശുദ്ധമായ ഭക്തി എന്ന് പറഞ്ഞാൽ? ഉത്തമ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താ? അന്യാഭിലാഷിതാശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. ഇതാണ് ഉത്തമ ഭക്തി.
അപ്പൊ ഉത്തമ ഭക്തി ആണ് നമ്മളിവിടെ ഭക്തിക്ക് സഹായിക്കുക, ഭക്തി സഹായിക്കുക. അപ്പൊ ഭക്തി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒന്നും പ്രതീക്ഷിക്കാതെ ഭഗവാനോട് എനിക്ക് എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടി ഭഗവാനെ പ്രാർത്ഥിക്കുക, അങ്ങനെയുള്ള ഭക്തിയല്ല. അന്യ അഭിലാഷിത ശൂന്യം, മറ്റ് ആഗ്രഹങ്ങളൊന്നുമില്ലാതെ ജ്ഞാനവും കർമ്മവും ജ്ഞാന കർമാദി അനാവൃതം ആനുകൂല്യന കൃഷ്ണാനു, ഭഗവാന് അനുകൂലമായിട്ട് നമ്മൾ ചെയ്യുന്ന ഭക്തി, ഉത്തമ ഭക്തി അഥവാ പരമപുരുഷനായ ശ്രീകൃഷ്ണനോടുള്ള അനന്യ ഭക്തി, ഭക്തിയുത സേവനവും ഉൾപ്പെടുന്നു. ഭക്തി സേവനം ഏതെങ്കിലും ബാഹ്യമായ ഉദ്ദേശങ്ങളിൽ നിന്ന് മുക്തമായിരിക്കും. കൂടാതെ ഫലേച്ഛയിലുള്ള കർമ്മവും ശുഷ്ക ജ്ഞാനവും മറ്റെല്ലാ സ്വാർത്ഥ മോഹങ്ങളും ഇല്ലാതാകുന്നു. അപ്പൊ സ്വാർത്ഥ മോഹം എന്ന് പറയുമ്പോൾ നമുക്കിപ്പം എനിക്ക് മുക്തി ലഭിക്കണം എന്നുള്ള മോഹം പോലും സ്വാർത്ഥമാണ്. എനിക്ക് മുക്തി ലഭിക്കണം, എനിക്ക് ബ്രഹ്മത്തിൽ ലയിക്കണം എന്ന് അങ്ങനത്തെ ഒരു ആഗ്രഹവുമില്ല. ഒന്നും പ്രതീക്ഷിക്കാതെ ഭഗവാനോടുള്ള ആ പ്രേമം വളർത്തുക, ഭഗവാന് എന്ത് ഇഷ്ടമുണ്ടോ ഭഗവാനെ സന്തുഷ്ടിപ്പെടുത്തുക, ആ ഒരു ആഗ്രഹം മാത്രം വളർത്തിയെടുക്കുന്നതാണ് ഉത്തമമായ ഭക്തി. അപ്പൊ ഈ ഉത്തമമായിട്ടുള്ള ഭക്തിയെ വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന 6 കാര്യങ്ങളാണ് നമുക്കിവിടെ ഉപദേശാമൃതത്തില് 3-ാമത്തെ ശ്ലോകത്തില് രൂപഗോസ്വാമി പറഞ്ഞു തരുന്നത്. ഏതൊക്കെയാണ്? ഉത്സാഹത്തോടെ, രണ്ടാമത് ആത്മവിശ്വാസത്തോടെ, ധൈര്യാത്, 3-ാമത്തെ വാക്കാണ് ധൈര്യ. ധൈര്യം എന്ന് പറഞ്ഞാൽ ക്ഷമ. അപ്പൊ ഉത്സാഹ നിശ്ചയ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മലയാളം വാക്കുമായിട്ട് സാദൃശ്യമുണ്ട്. ഉത്സാഹം, ഉത്സാഹത്തോടെ, നിശ്ചയദാർഢ്യത്തോടെ, ആത്മവിശ്വാസത്തോടെ, ധൈര്യാത് എന്ന് പറഞ്ഞാൽ ക്ഷമയോടെ. 4-ാമത്തത് തത്തത് കർമ്മ പ്രവർത്തന, അതായത് തത്വങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുക. അപ്പൊ തത്തത് കർമ്മ പ്രവർത്തന എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തൊക്കെ പ്രവർത്തനമാണ് ഭഗവാന് വേണ്ടി ചെയ്യേണ്ടത്? ഭക്തിയുത സേവനം ചെയ്യണം. ആ ഭക്തിയുത സേവനം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അത് നമുക്ക് പ്രഹ്ലാദ മഹാരാജ് പറഞ്ഞു തന്നിട്ടുണ്ട്. 9 നവവിധ ഭക്തി: ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാനെ എപ്പോഴും സ്മരിക്കുക, പിന്നെ പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, ആത്മനിവേദനം, അങ്ങനെ ഇതെല്ലാം ഭഗവാന് ഭക്തിയുത സേവനം പ്രവർത്തിക്കുന്നതാണ്, തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നു. പിന്നെന്താണ്? തത്തത് കർമ്മ പ്രവർത്തന സംഘത്യാഗ. ഈ 5-ാമത് പറഞ്ഞ സംഘത്യാഗ, ഇതിന് സാമ്യമായിട്ട് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ ഒരു വാക്കുണ്ടായിരുന്നു. അതെന്തായിരുന്നു? 2-ാമത്തെ ശ്ലോകത്തില് ജനസംഘം. അതെ, അവിടെയും പറയുന്നുണ്ട്. അവിടെ ജനസംഘം ചേരുക എന്ന് പറഞ്ഞാൽ ഭൗതികവാദികളുമായിട്ട് നമ്മൾ കൂട്ടുകെട്ട്, അത് നമ്മളെ ഭക്തിയെ നശിപ്പിക്കും. അപ്പൊ ഇവിടെ ഭക്തിയെ സഹായിക്കണമെങ്കിൽ നമ്മളിവിടെ എന്ത് ചെയ്യണം? അങ്ങനെയുള്ളവരുമായിട്ടുള്ള കൂട്ടുകെട്ട് ഉപേക്ഷിക്കുക, ലൗകികരുടെ കൂട്ടുകെട്ട് ഉപേക്ഷിക്കുക. അതാണ് സംഘത്യാഗ. പിന്നെ സദോവൃത്തെ, 6-ാമത് പറഞ്ഞേക്കുന്നത് ആചാര്യന്മാരുടെ കാൽപ്പാടുകൾ പിന്തുടരുക. അതാണ് 6-ാമത്തത്. അപ്പൊ ഉത്സാഹത്തോടുകൂടി, ആത്മവിശ്വാസത്തോടെ, ക്ഷമയോടെ, തത്വങ്ങൾക്കനുസൃതമായി പ്രവർത്തിച്ച്, ലൗകികരുടെ കൂട്ടുകെട്ട് ഉപേക്ഷിച്ച്, ആചാര്യന്മാരുടെ പാത പിന്തുടരുകയാണെങ്കിൽ നമുക്കെന്താണ്? സംശയാതീതമായി ശുദ്ധമായ ഭക്തി സേവനത്തിൽ സമ്പൂർണ്ണ വിജയം നമുക്ക് കൈവരിക്കാൻ സാധിക്കും. അപ്പൊ ഈ ഭക്തി എന്ന് പറയുന്നത് എന്താന്ന് നമ്മളിവിടെ കണ്ടു. ഭക്തിരസ അമൃത സിന്ധുവില് ആദ്യത്തെ 1.1.11 പറയുന്ന ശ്ലോകമാണ്. അതാണ് ശുദ്ധഭക്തി, ഉത്തമ ഭക്തി. ആ ഭക്തി കിട്ടണമെങ്കിൽ അതിനെ സഹായിക്കുന്ന 6 കാര്യങ്ങളാണ് നമ്മളിവിടെ കണ്ടത്. അപ്പൊ ഇനി നമുക്ക് ഓരോന്നും നോക്കാം. എന്താണ് ഈ ഓരോ കാര്യങ്ങൾ? അപ്പൊ ഇവിടെ വിവർത്തനത്തില് പ്രഭുപാദർ പറയുന്നുണ്ട്, ശുദ്ധഭക്തൻ, ശുദ്ധമായ ലക്ഷ്യമുണ്ട്. ഇപ്പൊ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നതാണ്, അവൻ ചിലപ്പോൾ ഇന്ദ്രിയ ആസ്വാദനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിലും എല്ലാ ഇന്ദ്രിയ സംതൃപ്തിയും അധപ്പതനത്തിലേക്ക് നയിക്കുമെന്ന് ഭക്തൻ അറിയാം. അതുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി അനുഗമിക്കുന്നു. ഇപ്പൊ സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഒന്നും ചെയ്യില്ല. അത് ചെയ്യുകയാണെങ്കിൽ അത് അധപ്പതനത്തിലേക്കായിരിക്കും പോവുക എന്ന് ഭക്തൻ അറിയാം. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉപേക്ഷിക്കുകയാണ് ഭക്തൻ ചെയ്യുന്നത്. ഇപ്പൊ ഭക്തിയുടെ പടികൾ നമ്മൾ കണ്ടു, 9 നവവിധ ഭക്തി. ഇനി 6 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഓരോന്നായിട്ട് നോക്കാം. ഉത്സാഹത്തോടെ നമ്മൾ ഭക്തിയിൽ പുരോഗമിക്കുക. അപ്പൊ ഉത്സാഹം എന്ന് പറഞ്ഞാൽ, ഉത്സാഹം ഇല്ലാതെ നമുക്ക് ഭക്തി ചെയ്യാൻ സാധിക്കില്ല. ഇപ്പൊ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ എടുത്താലും, ഒരു വിദ്യാർത്ഥിയെ എടുത്താലും, ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ബിസിനസ്സുകാരെ എടുത്താലും, അവർക്ക് ആ ഉത്സാഹം ഉണ്ടെങ്കിലേ അവർക്ക് വിജയം ഉണ്ടായിരിക്കത്തുള്ളൂ.
വിജയിക്കാനില്ലെങ്കിൽ സാധ്യമല്ല. അതേപോലെ തന്നെയാണ് നമുക്ക് ഭക്തിയിലും മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾക്ക് ഉത്സാഹം ഉണ്ടായിരിക്കണം. ഉത്സാഹത്തോടു കൂടി ഭക്തി ചെയ്യണം. അപ്പൊ ഈ ഭക്തി കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമൊന്നുമല്ല. ബ്രഹ്മാണ്ഡേ ഭ്രമിത്തെ കോയി ഭാഗ്യവാൻ ജി ഗുരു കൃഷ്ണ പ്രസാദേ പായ് ഭക്തി ലതാ ബീജ് എന്ന് നമ്മളെ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു. അതായത് കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളുണ്ട്. ആ കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളിൽ ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കിട്ടുന്ന അപൂർവമായിട്ടുള്ള ആ ഭക്തി ലതാ ബീജം കിട്ടുന്ന അപൂർവമായിട്ടുള്ള ആത്മാക്കളെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഏത് ബ്രഹ്മാണ്ടത്തിലാണെങ്കിലും ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് അപൂർവമാണ്. അപ്പോൾ ഭക്തിപരമായ കാര്യങ്ങൾ ശ്രവിക്കണമെങ്കിൽ ആ ഉത്സാഹം കാണിക്കുന്നത് നമുക്ക് ഇപ്പൊ തന്നെ നമുക്ക് ഈ ക്ലാസ് വന്നു ഇവിടെ നമുക്ക് കാണാം. ഇതില് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതില് 80% ആൾക്കാരും മാതാജിമാരും പ്രഭുക്കന്മാരും എത്ര വട്ടം ഈ ക്ലാസ് കേട്ടതാണ്. എന്നിട്ടും അത് കേൾക്കാനുള്ള ഉത്സാഹം കാണിക്കുന്നു. അപ്പൊ ആ ഭക്തിലത ബീജം ലഭിച്ചത് കൊണ്ടാണ് നമുക്ക് ആ ഉത്സാഹം തോന്നുന്നത്. അപ്പൊ ഈ ഉത്സാഹം നമ്മളെ ശരിക്കും ഭക്തിയെ പുരോഗമിക്കാൻ സഹായിക്കുന്നതാണ്. ഈ കാരണം നമ്മൾക്ക് മനസ്സിലായി ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഒരു ജയിലാണ്. ഇവിടെ ഒരിക്കലും സന്തോഷം ലഭിക്കുകയില്ല. ഈ ജയിലിന്റെ അകത്ത് സന്തോഷത്തിന് വേണ്ടി എത്ര ശ്രമിച്ചാലും ആനന്ദം ലഭിക്കില്ല. അപ്പൊ ചിലപ്പോ നമ്മൾ വിചാരിക്കും നമുക്കൊരു ജോലി കിട്ടുമ്പോ അല്ലെങ്കിൽ എൻ്റെ ഒരു മകളുടെ കല്യാണം നടന്നാൽ ഈ കാര്യം നടന്നാൽ എനിക്ക് സന്തോഷം കിട്ടും. ആ ഒരു സമയത്ത് ഒരു സന്തോഷം കിട്ടും. അത് കഴിഞ്ഞാൽ അതെല്ലാം ക്ഷണികമാണ്. ദുഃഖാലയം അശാശ്വതമാണ്. അത് നമുക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ നമ്മൾ ഭക്തിയിൽ ഉറച്ചു നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഉത്സാഹത്തോടു കൂടി ഭക്തിയിൽ ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ട് നമുക്കുള്ള ആ ഒരു തോന്നൽ തന്നെ വരുന്നത്. അപ്പോ ശ്രവണത്തിലൂടെ നമുക്ക് ആ ഉത്സാഹം കൂടുന്നത്. അപ്പൊ ശ്രവണം ആരിൽ നിന്ന് പക്ഷെ ശ്രവിക്കണം? പലയിടത്തു നിന്നും നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാൻ സാധിക്കും. നമ്മളിപ്പോ ഈ ഇസ്കോണില് പ്രഭുപാദരുടെ കൃഷ്ണാവബോധത്തിൽ വരുന്നതിന് മുമ്പ് ഇതിനു മുമ്പ് നമ്മൾ ഭഗവാനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷെ ആ ശ്രവണം കൊണ്ട് നമുക്ക് എന്തെങ്കിലും മാറ്റം സംഭവിച്ചോ? അപ്പൊ നമ്മൾ ആരിൽ നിന്നാണ് ശ്രവിക്കേണ്ടത്? ഉത്തമാധികാരി ആരാണ് ഉത്തമാധികാരിയെ നമുക്ക് എങ്ങനെ മനസ്സിലാവും? യഥാർത്ഥ ഗുരുവിൽ ഇല്ലാതെ സമഭാവനയോടെ എല്ലാവരെയും കാണുന്ന പരമ്പരയിൽ കൂടി വരുന്ന ഗുരു പരമ്പരയിൽ കൂടി വരുന്ന ഭക്തനെ നമുക്ക് തുടക്കത്തിൽ നമുക്ക് അറിയില്ല ആരാണ് ഉത്തമാധികാരി, ഇതൊന്നും അറിയില്ല. നമ്മൾ പഠിച്ചപ്പോഴാണ് നമുക്ക് ഉത്തമാധികാരി എന്നൊക്കെ മനസ്സിലായത്. പക്ഷെ ഇത് ആരിൽ നിന്ന് പഠിച്ചതാണ്? നമ്മൾ ആ ഗുരു പരമ്പരയിൽ കൂടി വരുന്ന ഭക്തനിൽ നിന്ന് നമ്മൾ പഠിക്കുക. അപ്പൊ ഗുരു പരമ്പരയിൽ കൂടി പഠിക്കുമ്പോൾ ഒരു ഗുരുവിനെ സമീപിക്കണം. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഗുരുവിനെ സമീപിക്കേണ്ടത്? ഇത് നമ്മൾ ഭഗവത്ഗീതയില് 4.34 ആ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. എന്താണ്? ഗുരുവിനെ എങ്ങനെയാണ് നമ്മൾ സമീപിക്കേണ്ടത്? തദ്വിധി പ്രണിപാതേന. കറക്റ്റ് ആണ്. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തിതേ ജ്ഞാനം ജ്ഞാനിനാം തത്വദർശിന. അപ്പൊ തത്വദർശിയായിട്ടുള്ള ഒരു വ്യക്തി ആയിരിക്കണം. അതായത് ഭഗവാനെ അറിഞ്ഞ് ആത്മസാക്ഷാത്കാരം ലഭിച്ച സത്യത്തെ കണ്ടറിഞ്ഞ വ്യക്തിയെ നമ്മൾ എന്ത് ചെയ്യണം? 3 കാര്യങ്ങൾ. പ്രണിപാതേന, അദ്ദേഹത്തെ പ്രണമിച്ചുകൊണ്ട് അദ്ദേഹത്തെ സമീപിക്കുക. പരിപ്രശ്നേന എന്ന് പറഞ്ഞാൽ വിനയപൂർവം നമ്മൾ അദ്ദേഹത്തിനോട് ചോദിച്ചറിയുക. വിനയപൂർവം, അത് പ്രത്യേകം. അല്ലാതെ നമ്മൾ വെല്ലുവിളിച്ചുകൊണ്ടല്ല ചോദ്യങ്ങൾ ചോദിക്കേണ്ട. ഒരു ഗുരുവിനെ വിനയപൂർവം ചോദ്യങ്ങൾ ചോദിച്ചറിയുക. സേവയ, അദ്ദേഹത്തിനെ സേവിക്കുക. ഈ 3 കാര്യങ്ങൾ ചെയ്താണ് നമ്മൾ ഭഗവാനെ കുറിച്ച് ആ ഗുരുവിൽ നിന്നേ അറിയുന്നത്. അപ്പൊ ആ ഗുരു തത്വദർശിയായിട്ടുള്ള വ്യക്തിയായിരിക്കണം. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിയിൽ നിന്ന് വേണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ശ്രവിക്കുക, ആ ശ്രവണം ചെയ്യുക. അപ്പൊ ശ്രവണം ചെയ്യുന്നത് ആത്മാർത്ഥതയോടെ നമ്മൾ ശ്രവിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ എനിക്ക് കുറെ കാര്യങ്ങൾ അറിയാം, എനിക്കറിയാത്ത കാര്യം, അതായത് നമ്മൾ ചിലരെ ടെസ്റ്റ് ചെയ്യുമല്ലോ, അയാൾക്ക് അറിയാമോ എന്നറിയാൻ. അങ്ങനെ ചോദിച്ചാൽ അത് നമ്മൾ അധപതനത്തിലേക്കാണ് പോകുന്നത്. നമ്മൾ ആത്മാർത്ഥതയോടുകൂടി ഭഗവാനെ കുറിച്ച്
അറിയാനുള്ള ആ ഉത്സാഹം കാണിക്കണം. അത് ശ്രവിക്കണം. ആരിൽ നിന്ന്? ഗുരുവിൽ നിന്ന്, ഗുരു ശിഷ്യ പരമ്പരയിൽ കൂടിയുള്ള യഥാർത്ഥ ഗുരുവിൽ നിന്ന്, തത്വദർശിയായിട്ടുള്ള വ്യക്തിയിൽ നിന്ന് നമ്മള് അദ്ദേഹത്തെ അദ്ദേഹത്തെ സമീപിച്ച് പ്രണമിച്ച് അദ്ദേഹത്തിനോട് സേവനം ചെയ്ത്, കൂടാതെ വിനയത്തോടെ അന്വേഷിച്ചു വേണം നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ. ഇതാണ് ഉത്സാഹം. അപ്പൊ ഉത്സാഹം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തിലൊക്കെ ഉത്സാഹം വരണം? നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ള ഉത്സാഹം, അതാണ് തുടക്കം. ശ്രവണം, ഉത്സാഹം. അപ്പൊ ആരിൽ നിന്ന് ശ്രവിക്കണം എന്ന് നമ്മളിപ്പോ കണ്ടു. കൂടാതെ ശ്രവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇനി അടുത്ത ഉത്സാഹം എന്താണ് വേണ്ടത്? മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഉത്സാഹം നമുക്ക് ഉണ്ടാകണം. അപ്പോ ഇതിന് ആ ഉത്സാഹം ഉള്ളത് കൊണ്ടാണ് മറ്റുള്ള കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് നമ്മൾ ഭഗവാനെ കേൾക്കാനായിട്ടുള്ള സമയം കണ്ടെത്തുന്നത്. അല്ലെങ്കിൽ പറയാം, എനിക്കിതിനൊന്നും സമയമില്ല, വീട്ടുകാര്യങ്ങൾ തീർന്നിട്ട് വേണ്ടേ എനിക്കിതെല്ലാം ചെയ്യാൻ എന്ന് പറഞ്ഞ് നമ്മളത് മാറ്റിവെക്കും. പക്ഷെ ആ ഉത്സാഹം നമ്മളുടെ അടുത്ത് ഉള്ളത് കൊണ്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും എല്ലാം ഉപേക്ഷിച്ച് വരിക എന്നല്ല, നമ്മളെല്ലാം കറക്റ്റായിട്ട് മറ്റു കാര്യങ്ങൾ, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കൂടാതെ ഭഗവാന് വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുകയാണ്. ആ സമയം കണ്ടെത്തി ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാനെ കുറിച്ച് പറയാനും ഉള്ള സമയം കണ്ടെത്തി നമ്മൾ അത് ഉത്സാഹത്തോടു കൂടി ചെയ്യും. അതാണ് ഉത്സാഹം. അപ്പൊ ഈ ഉത്സാഹം ഉണ്ടെങ്കിൽ അത് നമ്മളെ ഭക്തിയെ അനുകൂലമാണ്, ഭക്തിയെ പുരോഗമിക്കാൻ സഹായിക്കുന്നതാണ്. അടുത്തത് അഭിരുചി. അഭിരുചി എന്ന് പറഞ്ഞാൽ ആ വിശ്വാസം ഭഗവാനില്, ഭക്തിയില്. അപ്പൊ ഭക്തിയിൽ ഒരു രുചി നമുക്കുണ്ടാകുന്നു. കൂടാതെ ഭക്തിയിലുള്ള വിശ്വാസം നമുക്ക് ഉയരുകയാണ്. തീർച്ചയായിട്ടും ഇത് എന്നെ ഭക്തിയില് മുന്നോട്ട് കൊണ്ടുപോകും എന്ന ഉറച്ച വിശ്വാസം ഉണ്ടായിരിക്കും. അവശ്യ രക്ഷിബേ കൃഷ്ണ, കൃഷ്ണൻ തീർച്ചയായിട്ടും എന്നെ രക്ഷിക്കും എന്നുള്ള ആ വിശ്വാസം. എന്ത് സംഭവിച്ചാലും ഭഗവാൻ എന്നെ ഭക്തിയില് തടസ്സങ്ങളെല്ലാം മാറ്റി ഭക്തിയിൽ പുരോഗമിക്കാൻ സഹായിക്കും എന്നുള്ള ആ വിശ്വാസം, അതാണ് രണ്ടാമത്. ഇനി അടുത്ത എന്താണ്? ധൈര്യ. ഉത്സാഹം നമ്മൾ പറഞ്ഞു. ആത്മവിശ്വാസം, അതാണ് ആത്മവിശ്വാസം. കൃഷ്ണന്റെ കാരുണ്യം കിട്ടുമെന്നുള്ള വിശ്വാസം. അപ്പോ ഭഗവാൻ എന്താണോ നമുക്ക് നിർദ്ദേശങ്ങൾ തന്നിട്ടുള്ളത് അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നു. ജീവന്റെയും വിജയത്തിന്റെയും ജീവനും ആത്മാവുമാണെന്നുള്ള വിശ്വാസം. അപ്പൊ നമ്മൾ ശരിക്കും ഈ ഭൗതിക ശരീരത്തിനുള്ള വിജയമല്ല, നമ്മൾ ആത്മാവിന്റെ വിജയമാണ് പ്രധാനം. അപ്പൊ തീർച്ചയായിട്ടും ഭഗവാൻ എന്നെ ഈ ആത്മാവിനെ സഹായിക്കും, ഈ ആത്മാവിനെ തിരിച്ച് ഭഗവാന്റെ അടുത്ത് തിരിച്ചു പോകാനായിട്ട് സഹായിക്കും എന്നുള്ള ആത്മവിശ്വാസം. അവശ്യ രക്ഷിബേ കൃഷ്ണ. അപ്പൊ അവശ്യ രക്ഷിബേ കൃഷ്ണ എന്ന് പറഞ്ഞാൽ എന്താണ്? തീർച്ചയായിട്ടും ഭഗവാൻ എന്നെ രക്ഷിക്കും എന്ന ആത്മവിശ്വാസം. ഭക്തിയിലുള്ള തടസ്സങ്ങളൊക്കെ മാറ്റി ഈ ഉത്തമ ഭക്തിയിൽ, ആ ഭഗവാനോടുള്ള പ്രേമഭക്തിയിലെത്താൻ, വിജയകരമായി പ്രേമഭക്തിയിലെത്താൻ ഭഗവാൻ എന്നെ സഹായിക്കും എന്നുള്ള ആത്മവിശ്വാസമാണ് അവശ്യ രക്ഷിബേ കൃഷ്ണ. ഇതിന് ഉദാഹരണമാണ് പക്ഷിയുടെ മുട്ടകളുടെ കഥ. ഈ കഥ ഏതാന്ന് മനസ്സിലായോ? നമ്മൾ ഭഗവത്ഗീത പഠിക്കുമ്പോഴേ ഈ കഥ പറയുന്നുണ്ട്. ഒരു പക്ഷിയുടെ കഥ. ഹരേ കൃഷ്ണ. കഥ അറിയാം മാതാജി. കടൽ തീരത്ത് മുട്ടയിടുന്ന കുഞ്ഞു പക്ഷി. അതെ അതെ. അപ്പൊ കടൽ തീരത്ത് മുട്ടയിട്ട് അല്ലെ ആ പക്ഷി. അപ്പൊ കടല് എടുത്തോണ്ട് പോകുമ്പോ പക്ഷി എന്താണ് പറയുന്നത്? ഈ കടല് മൊത്തവും ഞാൻ കുടിച്ചു വറ്റിക്കുമെന്ന്. അപ്പൊ ആ ദൃഢനിശ്ചയത്തോടു കൂടി ആത്മവിശ്വാസമാണ് ആ പക്ഷിയുടെ ആ കടലും പക്ഷിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോ അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ആ ആത്മവിശ്വാസം കണ്ടിട്ട് ഭഗവാന്റെ വാഹനമായിട്ടുള്ള ഗരുഡൻ തന്നെ അത് അറിഞ്ഞു വന്ന് ഗരുഡൻ സഹായത്തിനെത്തി. ഗരുഡൻ പറയും, മര്യാദയ്ക്ക് ആ മുട്ട തിരിച്ചു കൊടുക്കൂ, അല്ലെങ്കിൽ ഞാൻ കുടിച്ചു വറ്റിക്കും. അതേപോലെയാണ് നമുക്ക് ഈ ഭവസാഗരം കടക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പക്ഷിയെ പോലെ നമുക്ക് ഒതുങ്ങുന്നതല്ല ഭഗവാന്റെ ഈ മായാശക്തി. ഇതിൽ നിന്ന് വെളി വരാനായിട്ട് എന്താണ്? ഭഗവാന്റെ സഹായം ഉണ്ടെങ്കിൽ ആ ഭഗവാൻ. അപ്പൊ ഉത്സാഹത്തോടെ നമ്മുടെ ആത്മവിശ്വാസം കണ്ടാൽ തീർച്ചയായിട്ടും ഭഗവാൻ തന്നെ വരും നമ്മളെ സഹായിക്കാനായിട്ട്. അപ്പൊ ആ ആത്മവിശ്വാസം തീർച്ചയായിട്ടും എനിക്ക്
ഭഗവാന്റെ ഭക്തിയിൽ എത്താൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസം, ഉത്തമ ഭക്തനാകാൻ സാധിക്കും എന്ന ആത്മവിശ്വാസമാണ് രണ്ടാമത്തേത്. അടുത്തത് ക്ഷമ, ധൈര്യം. വളരെ പ്രധാനമാണ് ക്ഷമ. നമ്മളിപ്പോ ആ തുടക്കത്തിൽ വരുമ്പോ ആദ്യമായിട്ട് നമ്മൾ ഭക്തിയിൽ വരിക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 4 തരം ആൾക്കാരാണ് സുഹൃതികൾ. 7ാമത്തെ അധ്യായത്തിലുള്ള ശ്ലോകത്തിൽ പറയുന്നത് ചതുർവിധ ഭജന്തേ മാം ജന സുഹൃത്തിനാർജുന അർത്ഥ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി. അപ്പൊ ഈ അർത്ഥോ നമുക്ക് എന്തെങ്കിലും ദുഃഖം വരുമ്പോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സാമ്പത്തികമായിട്ട് ഉള്ള കഷ്ടതകൾ വരുമ്പോ നമുക്ക് ഒരുപാട് വിഷമങ്ങൾ വരുമ്പോ ഇതൊക്കെ കാരണമാണ് നമ്മൾ ആദ്യം ഭക്തിയിലേക്ക് വരുന്നത്. അപ്പൊ ആ സമയത്ത് നമ്മൾ വിചാരിക്കുന്നത് ഇങ്ങനെ നാമം ജപിക്കണം എന്നൊക്കെ പറയുമ്പോ നമ്മൾ ജപിച്ചിട്ട് ഒന്നും മാറ്റമൊന്നും വരുന്നില്ലല്ലോ, എനിക്ക് ഒരു എന്താണ് ജീവിതത്തിലൊക്കെ ഈ കഷ്ടതകൾ തന്നെ ആണല്ലോ എന്നൊക്കെ ചിന്തിച്ചിരിക്കും. ചിലര് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ അവർക്ക് മാറ്റം വരും. ചിലരെന്താണ് അത് ഇട്ടിട്ട് പോവും. അപ്പൊ ഇവിടെ തന്നെ നമുക്കറിയാം 18 ദിവസത്തുള്ള ക്ലാസ്സില് 18 ദിവസത്തെ ക്ലാസ്സിൽ എത്ര പേരാണ്? ആദ്യത്തെ ക്ലാസ്സിൽ ഒരു 100 പേരൊക്കെ ഉണ്ടാവും. രണ്ടാമത്തെ ക്ലാസ് ആകുമ്പോൾ ആ 100 എന്നുള്ളത് ഒരു 90 ആവും, പിന്നെ 80 ആവും. അവസാനം 18 ദിവസം വരെ ഇരിക്കുന്നത് എത്ര പേരായിരിക്കും? കൂടിപ്പോയ ഒരു 30 പേരായിരിക്കും. ഈ 30 പേരിൽ എത്ര പേരാണ് ലെവൽ 2ലേക്ക് വരുന്നത്? അപ്പൊ ആ ഒരു ക്ഷമ എന്ന് പറഞ്ഞാൽ അത് പ്രധാനമാണ്. ക്ഷമ കാണിക്കുന്നില്ല. അതാണ് ധൈര്യം. ഇപ്പൊ ക്ഷമയ്ക്ക് ഉത്തമ ഉദാഹരണം നമുക്ക് പറയുകയാണെങ്കിൽ ശ്രീല പ്രഭുപാദർ ആ ക്ഷമ കാണിച്ചില്ലായിരുന്നെങ്കിൽ നമ്മൾ എല്ലാരും ഇപ്പോഴും ഈ ഭൗതിക ലോകത്ത് കടന്ന് അലഞ്ഞുകൊണ്ടിരുന്നേനെ. ഈ ഭക്തി എന്താന്ന് പോലും നമുക്ക് അറിയാൻ സാധിക്കില്ലായിരുന്നു. അപ്പൊ പ്രഭുപാദർ എത്ര ക്ഷമയോടുകൂടിയാണ് അദ്ദേഹം തന്റെ ഗുരുവിന്റെ നിർദ്ദേശം പാലിക്കാനായിട്ട് 42 വർഷം അദ്ദേഹം ക്ഷമയോടെ കാത്തിരുന്നു. ആരും സഹായത്തിനില്ലായിരുന്നു. എല്ലാരും അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്തത്. ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, മറ്റു രാജ്യങ്ങളിൽ പോയി അവരൊക്കെ എങ്ങനെ ഇത് സ്വീകരിക്കുന്നത്, അതിനു മുമ്പ് പോയവരെല്ലാം അത്ര വിജയകരമായിട്ട് പോകാൻ സാധിച്ചില്ല. അപ്പൊ എല്ലാരും നിരുത്സാഹപ്പെടുത്തി. അദ്ദേഹത്തിന്റെ ഒരു മാഗസിൻ വിൽക്കാൻ തന്നെ അദ്ദേഹം എന്തെല്ലാം കഷ്ടപ്പാടുകളാണ്. ആ ക്ഷമ കൂടാതെ നമുക്കറിയാം അദ്ദേഹം ഭഗവത്ഗീതയുടെ എല്ലാ ഈ ട്രാൻസ്ലേഷനും എല്ലാം എഴുതിയ ആ ബുക്ക് അത്രയും കഷ്ടപ്പെട്ട് അദ്ദേഹം എഴുതിയത് അദ്ദേഹത്തിന്റെ ഭാര്യ അത് വിറ്റ് കളഞ്ഞു. എന്നിട്ട് അദ്ദേഹം അവിടെ കൊണ്ടുപോയി. ഇനി എന്തിനാ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇതെല്ലാം എടുത്ത് കളഞ്ഞില്ല, ഇനി എനിക്ക് വയ്യാന്ന് പറഞ്ഞ് അദ്ദേഹം നിർത്തിയിരുന്നെങ്കിലോ. എന്നിട്ടും ക്ഷമയോടുകൂടി അദ്ദേഹം അത്രയും ഓരോ സമയവും എങ്ങനെ എന്റെ ഗുരുവിന്റെ നിർദ്ദേശം പാലിക്കാമെന്ന ചിന്തയോടുകൂടി. കൂടാതെ അദ്ദേഹം അമേരിക്കയിൽ എത്തിയപ്പോഴും ഒരുപാട് അദ്ദേഹം ക്ഷമിക്കുന്നുണ്ടായിരുന്നു. കാരണം ആ ലോകം എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, ഭൗതികതയുടെ അങ്ങ് അന്ധകാരത്തിൽ കിടക്കുന്ന ആൾക്കാരാണ്. അവരെയാണ് അദ്ദേഹം മാറ്റിയത്. അപ്പൊ ഒരിക്കല് പ്രഭുപാദർ ഇങ്ങനെ സൺഡേ ഫീസ്റ്റ് വെക്കുമ്പോൾ എല്ലാം പ്രഭുപാദർ തന്നെ കുക്ക് ചെയ്ത് ഇവർക്ക് കൊടുത്ത് ഇവരെല്ലാം കഴിച്ചിട്ട് പോകും. അപ്പൊ ഈ പാത്രങ്ങളെല്ലാം ഇരുന്ന് ക്ലീൻ ചെയ്യുന്നത്, വൃത്തിയാക്കുന്നത് പ്രഭുപാദറാണ്. അപ്പോ ഒരുപാട് മാസങ്ങൾ കഴിയുമ്പോഴാണ് ഒരു വ്യക്തി അദ്ദേഹത്തിനോട് ചോദിക്കും, ഈ ഞാൻ സഹായിക്കണോ അങ്ങേ, ഞാൻ സഹായിക്കട്ടെ എന്ന് ചോദിക്കും. അപ്പൊ അത് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണീന്ന് കണ്ണീര് വരുമായിരുന്നു. അപ്പൊ അത്രയും ക്ഷമയോടുകൂടിയാണ് അദ്ദേഹം ഈ നമ്മുടെ കൃഷ്ണാബോധം വിജയകരമായിട്ട് എല്ലാരിലും എത്തിക്കാൻ ശ്രമിച്ചത്. അപ്പൊ ആ ക്ഷമ നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കുക. ഇന്ന് ഒറ്റ ദിവസം കൊണ്ടല്ല നമുക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഭഗവാൻ നമുക്ക് നിർദ്ദേശിച്ചിട്ടുള്ള ഗോസ്വാമിമാരെല്ലാം നമ്മളെ ഭക്തിയിൽ എന്തൊക്കെയാണ്, വൈദ്യസാധന ഭക്തിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ അതെല്ലാം ക്ഷമയോടുകൂടി ഉത്സാഹത്തോടുകൂടി നമ്മള് ചെയ്യുക. അപ്പോ അക്ഷമ ആയാൽ അക്ഷമയ്ക്ക് സ്ഥാനമില്ല. ഭക്തിയുത സേവനത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനം വരേണ്ടത് ഒരെണ്ണമാണ് ക്ഷമ. അക്ഷമനായിട്ട് കാര്യമില്ല. അപ്പൊ ആ ഗുരുവിലും കൃഷ്ണനിലും നമ്മൾ സമർപ്പിക്കുക. സമർപ്പിച്ച് ക്ഷമയോടെ ആത്മാർപ്പണം ചെയ്ത് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുക. അതാണ് ക്ഷമ, സ്ഥിരത. ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യത്തെ ആശ്രയിച്ച് ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുക. എന്ത് തന്നെയായാലും നമുക്ക് ചിലപ്പോ ജീവിതത്തിൽ ഒരു ഭൗതികതയിലും ഒരു സ്ഥാനമില്ല, ഭക്തിയിലും എനിക്ക് ഇമ്പ്രൂവ്മെന്റ് ഇല്ല, എങ്ങും അല്ലാത്ത ഒരു സ്ഥിതിയിലൊക്കെ നമുക്ക് ചില സാഹചര്യങ്ങളിൽ നിൽക്കും. കാരണം നമ്മൾ ഈ ഭക്തിയിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഭൗതിക കാര്യങ്ങളിലൊക്കെ നമുക്ക് താല്പര്യമില്ലാതായി പോകും.
കൂടാതെ നമ്മളെ ബന്ധുക്കളൊക്കെ നമ്മളെ അവരുമായിട്ട് നമ്മൾ സംഘം ചേരാൻ താല്പര്യം കാണില്ല. കാരണം അവരൊക്കെ ഒരുപാട് ഭൗതികതയിൽ നിറഞ്ഞ് നമ്മുടെ ആ യമനിയമങ്ങൾക്കൊക്കെ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അവരിൽ നിന്ന് അകന്നു നിൽക്കും. പിന്നെ ഒരു സ്റ്റേജിൽ എത്തുമ്പോൾ എനിക്ക് ഭക്തിയിലും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ഭൗതിക ലോകത്താണെങ്കിൽ അവരും ആരുമില്ല. അങ്ങനെ ഒരു സ്റ്റേജൊക്കെ നമുക്ക് ഭക്തിയിൽ മുന്നോട്ട് പോകുമ്പോൾ വരുന്നതാണ്. അപ്പോഴൊന്നും നമ്മൾ ക്ഷമ കൈവിടരുത്. തീർച്ചയായിട്ടും ആ വിശ്വാസം, രണ്ടാമത് പറഞ്ഞ ആ വാക്ക് ആത്മവിശ്വാസം, അവശ്യ രക്ഷിബേ കൃഷ്ണ, ഈ സ്റ്റേജ് എല്ലാം ഞാൻ കടന്നു പോകും. ക്ഷമയോടെ കാത്തിരുന്ന് നമ്മൾ ഈ പറഞ്ഞ ഭക്തിയുത സേവനങ്ങൾ ചെയ്യേണ്ട യമനിയമങ്ങളെല്ലാം പാലിച്ച് ഭഗവാന്റെ നാമം ജപിച്ച് ശ്രദ്ധയോടെ, ആ നാമജപം എന്ന് പറയുമ്പോൾ എപ്പോഴും ശ്രദ്ധയോടെ നാമം ജപിക്കുക. നമ്മൾ ചുമ്മാതെ എണ്ണം തീർക്കാൻ വേണ്ടിയുള്ള നാമജപം അല്ല, ഓരോ വാക്കും കേൾക്കുന്ന രീതിയിൽ വേണം നാമം ജപിക്കാൻ. അങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത എല്ലാം നമ്മൾ ശ്രവിച്ച് മംഗലാരതിയൊക്കെ ചെയ്ത് അങ്ങനെ ഈ പറഞ്ഞിട്ടുള്ള എന്തൊക്കെയാണോ ആചാര്യന്മാര് പറഞ്ഞ് നമ്മൾ ചെയ്യാനുള്ള ആ കാര്യങ്ങളൊക്കെ ചെയ്ത് ക്ഷമയോടെ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുക. ഏത് സാഹചര്യമാണെങ്കിലും നമ്മൾ ഭക്തിയുത സേവനം ക്ഷമയോടെ ചെയ്യുക. അതാണ് മൂന്നാമത്. ഇനി 4, തത്തത് കർമ്മ പ്രവർത്തന. തത്തത് കർമ്മ പ്രവർത്തന എന്ന് പറഞ്ഞാൽ നിയന്ത്രണ തത്വങ്ങൾ നടപ്പിലാക്കണം. അപ്പൊ കർമ്മങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? യമനിയമങ്ങൾ 2 വിഭാഗങ്ങളുണ്ട് ഭക്തിയുത സേവനം ചെയ്യാൻ. എന്തൊക്കെയാണ്? യമവും നിയമവും. 2 തത്തത് കർമ്മ പ്രവർത്തന, നമ്മൾ ചെയ്യേണ്ട പ്രവർത്തികൾ. അതില് ഒന്ന് യമം, രണ്ടാമത്തത് നിയമം. യമം എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ? 4 കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത. മത്സ്യമാംസങ്ങളെ മാംസഭക്ഷണം ഒഴിവാക്കുക, ഗാംബ്ലിങ്, ചൂതാട്ടം, ഗാംബ്ലിംഗ്, ചൂതാട്ടം ചെയ്യരുത്, മദ്യസേവനം, ഇൻടോക്സിക്കേഷൻ പാടില്ല, അവിഹിത ലൈംഗിക ബന്ധം പാടില്ല. ഇവയെല്ലാം പാടേ ഉപേക്ഷിക്കണം. ഇതാണ് യമം. അപ്പൊ ഒരു ഭാഗം യമം എന്ന് പറഞ്ഞാൽ നമ്മൾ നിയന്ത്രിക്കേണ്ടത്, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, അതാണ് യമം. നിയമം എന്ന് പറഞ്ഞാലോ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? എല്ലാ ദിവസവും 16 വട്ടം ജപമാലയിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ കീർത്തനം ചെയ്യുക, ഭഗവാനെ സ്മരിക്കുക. നവവിധ ഭക്തിയിൽ വരുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യേണ്ട നിയമമാണ്. അപ്പൊ യമം, നിയമം. യമം എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്ത അല്ലെങ്കിൽ നിയന്ത്രിക്കേണ്ട കാര്യങ്ങൾ. അതാണ് മാംസഭക്ഷണം, ചൂതാട്ടം, മദ്യസേവനം, അവിഹിത ബന്ധം. ഇവ 4 കാര്യങ്ങൾ പാടേ ഉപേക്ഷിക്കണം. ഇനി നിയമം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? എല്ലാ ദിവസവും മുടങ്ങാതെ ജപമാലയിൽ ദിവസേന 16 വട്ടം നാമം ജപിക്കുക. 16 മാല കമ്പൽസറി ആയിട്ട് നമ്മൾ ജപിക്കുക. പിന്നെ കൂടാതെ നമ്മൾ എല്ലാ ദിവസവും രാവിലെ ശ്രീമദ് ഭാഗവതം കേൾക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കീർത്തനം ചൊല്ലാം. പിന്നെ നമ്മൾ രാവിലെ മംഗലാരതി അറ്റൻഡ് ചെയ്യുന്നു. അങ്ങനെ എല്ലാ സമയവും നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുക. അപ്പൊ ഈ ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് അത് എങ്ങനെ, നമുക്ക് എന്ത് കാര്യങ്ങൾ കണ്ടാലും അത് ഭഗവാനുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കണം. അതാണ് യുക്തവൈരാഗ്യം. യുക്തവൈരാഗ്യം എന്ന് പറയുമ്പോൾ ഇപ്പം പ്രഭുപാദർ ഡിക്റ്റാഫോൺ എന്ന് പറഞ്ഞാൽ പ്രഭുപാദർ കാറിൽ യാത്ര ചെയ്യുന്നു, എയറോപ്ലെയിനിൽ യാത്ര ചെയ്യുന്നു. ഒരു സന്യാസി വര്യൻ ഈ ഭൗതികമായിട്ടുള്ള വസ്തുക്കളൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അദ്ദേഹം എന്താ ചെയ്യുന്നത്? അതെല്ലാം യുക്തവൈര്യം, എല്ലാം ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കുകയാണ്. ഓരോ കാര്യങ്ങളും. അപ്പൊ 24 മണിക്കൂറും നമുക്ക് ഭഗവാന്റെ സേവനത്തിൽ ഇരിക്കാൻ സാധിക്കും. എങ്ങനെയാണ്? ഓരോ നിമിഷവും പൂർണ്ണമായി ഭഗവാന്റെ സേവനത്തിൽ ഇരിക്കാൻ സാധിക്കും. കാരണം ഈ നമുക്ക് ചുറ്റും കാണുന്ന എല്ലാം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ഇതെല്ലാം ഭഗവാന്റെ ശക്തികളാണ്. അപ്പൊ ഏത് കണ്ടാലും അത് ഭഗവാന്റെ ശക്തിയായിട്ട് കണ്ട് അത് ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കാം. ഇപ്പൊ നമ്മള് നേരത്തെ സാധാരണ കൃഷ്ണാബോധത്തിൽ വരുന്നതിന് മുമ്പ് നമ്മളൊരു പൂവ് കണ്ടാൽ എന്താ തോന്നുക? ഹായ്, നല്ല പൂ, അതൊന്ന് പറിച്ച് നമ്മുടെ തലയിൽ വെച്ചിരുന്നെങ്കിലോ എന്ന് ചിന്തിക്കും. പക്ഷെ ഇപ്പൊ നമ്മൾ എന്താ ചെയ്യുന്ന? ഈ പൂവ് ഭഗവാനെ സമർപ്പിക്കണം എന്നുള്ള ചിന്തയാവും. കൂടാതെ നമ്മള് ഭഗവത്ഗീതയിൽ കണ്ടു, എന്താണ്? രസോഹം അപ്സു കൗന്ദേയ,
സൂര്യചന്ദ്രന്മാരെ കാണുമ്പോ അത് ഭഗവാനാണ്. പിന്നെ വെള്ളത്തിലെ രുചി ഭഗവാനാണ്, ഭൂമിയുടെ ഗന്ധം ഭഗവാനാണ്. അപ്പൊ ഇതെല്ലാം ഭൂമിയിലുള്ള എന്ത് കാര്യങ്ങൾ നമ്മൾ കാണുമ്പോഴും അത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ അങ്ങനെ നമുക്ക് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. അതൊക്കെയാണ് ഭക്തിയുത സേവനത്തിൽ നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ. ഇപ്പൊ 2 വിഭാഗങ്ങൾ കണ്ടു, യമം, നിയമം. യമം എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്ത, നിയമം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇപ്പൊ ചെയ്യേണ്ട കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഏതാണ്? 16 മാല ജപിക്കുക, പിന്നെ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, അങ്ങനെയുള്ള നവവിധ ഭക്തി നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി സംഘത്യാഗം. സംഘത്യാഗം എന്ന് പറഞ്ഞാൽ സംഘത്യാഗം പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. നിരീശ്വരവാദികളുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കുക, ആസ്വാദനം ഉപേക്ഷിക്കുക, ഭക്തന്മാരുമായുള്ള സംസർഗം ഉപേക്ഷിക്കുക. ഭക്തന്മാരുമായിട്ടുള്ള സംസർഗം ഉപേക്ഷിക്കുക. അപ്പോ സംഘത്യാഗം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഭക്തരല്ലാത്തവരെ ഉപേക്ഷിക്കാന്ന് പറയും. പക്ഷേ നമുക്ക് ചില അബദ്ധം പറ്റുന്നതെന്ന് പറഞ്ഞാൽ സന്യാസ വേഷം ധരിച്ച് ഭഗവാനെ കുറിച്ച് ഒരുപാട് പറയുന്ന മായാവാദികളുണ്ട്. അവര് പുറമേ കാണുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും? അവര് നല്ല ഭക്തന്മാരാണ് എന്ന് വിചാരിക്കും. പക്ഷെ അവരെ സംബന്ധിച്ച് നമ്മൾ ഭഗവാനാണ്, നമ്മൾ ദൈവമാണ്, നമ്മൾ ദൈവമായി മാറും എന്നുള്ള ഫിലോസഫി പറയുന്നത്. അവരുമായിട്ടുള്ള സംഘവും ത്യജിക്കണം. അപ്പൊ സംഘത്യാഗം എന്ന് പറയുമ്പോൾ ലൗകികർ, നിരീശ്വരവാദികളും മായാവാദികളും ഇവരെ എല്ലാരെയും പുറമേ കാണുമ്പോൾ അവര് ഭക്തരാന്ന് തോന്നും. അപ്പൊ മായാവാദികളെയും നമ്മള് ആയിട്ടുള്ള സംഘം, അത് ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്, അസത് സംഘത്യാഗ. പിന്നെ മായാവാദ ഭാഷ സുനിലെ, മായാവാദികളുടെ ഭാഷ്യം കേട്ടാൽ നമ്മൾ നശിച്ചു പോകും, നമ്മുടെ ഭക്തി നശിച്ചു പോകും. അതുകൊണ്ട് ആ മായാവാദികളിൽ നിന്നുമുള്ള ഭാഷ്യം നമ്മൾ കേൾക്കാൻ പാടില്ല. അസത് സംഘത്യാഗ, ചീത്ത സംഘം, അതായത് വൈഷ്ണവരല്ലാത്ത നിരീശ്വരവാദികളുമായിട്ടുള്ള സംഘം നമ്മൾ ഉപേക്ഷിക്കുക. ഇന്ദ്രിയ ആസ്വാദകരുമായിട്ടുള്ള സംഘം ഉപേക്ഷിക്കുക. ഇന്ദ്രിയ ആസ്വാദകരെ ഇഷ്ടപ്പെടുന്നവരുമായിട്ടുള്ള സംഘം, പിന്നെ എതിർ ലിംഗത്തിലുള്ളവരുമായിട്ടുള്ള സംഘം, സ്ത്രീവാദികൾ, പിന്നെ കപട ഭക്തരുമായിട്ടുള്ള സംഘം, മോശമായി പെരുമാറുന്ന വിഡ്ഢികൾ, ഇവരുമായിട്ടുള്ള സംഘം. അപ്പൊ നമ്മൾ ഈ ലോകത്ത് താമസിക്കുമ്പോൾ കംപ്ലീറ്റ് നമുക്ക് ഇവരുമായിട്ട് ഒന്നും പിങ്കിൾ ചെയ്യാതെ ഇരിക്കാൻ പറ്റില്ല, അല്ലെ? നമ്മളിപ്പോ ജോലിക്ക് പോവുകയാണെങ്കിലും നമ്മൾ ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരുപാട് സാഹചര്യമുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ കാണും. അപ്പൊ നമ്മൾ എന്താണ് അവരുടെ അടുത്ത്, ഇല്ല ഞാൻ ഇവരുമായിട്ട് മിണ്ടത്തില്ല എന്ന് പറഞ്ഞ് മാറി മിണ്ടാതിരിക്കുകയാണ്. അങ്ങനെയല്ല, നമ്മൾ അവരോട് സംസാരിക്കുമെങ്കിലും അവർ പറയുന്നതൊന്നും നമ്മൾ ഉൾക്കൊള്ളത്തില്ല. നമ്മൾ ജസ്റ്റ് പുറമേ ഒന്ന് ഒരു ഹായ് ബൈ പറയും പോലെ നന്നായിട്ട് നമ്മൾ പെരുമാറി അങ്ങ് പോവുക. പക്ഷെ അവര് പറയുന്ന കാര്യങ്ങൾ നമ്മളെ ഉള്ളിലേക്ക് എടുക്കാതിരിക്കുക. അതാണ് ഈ സംഘത്യാഗം എന്ന് പറയുന്നത്. അവരുമായിട്ട് കൂടുതൽ സമയം സമ്പർക്കം ചെയ്യാതിരിക്കുക. കാരണം അവര് പല പല കാര്യങ്ങൾ പറയും. അപ്പൊ അതൊക്കെ ചിലപ്പോ അത് കേട്ട് നമ്മൾ തോന്നും, ഒരു ഘട്ടത്തിൽ തോന്നും ശരിയാണല്ലോ, ഇവര് പറയുന്ന അല്ലേ ശരി എന്ന് തോന്നി നമ്മൾ വ്യതിചലിച്ചു പോകും ഭക്തിയിൽ നിന്ന്. അതുകൊണ്ടാണ് അവരിൽ നിന്ന് കൂടുതൽ ശ്രവിക്കാതിരിക്കുക. പുറമേ ഉള്ള ഒരു സൗഹൃദ ബന്ധം, അതിന് ഉദാഹരണം പറയുന്നുണ്ട്. നമ്മളൊരു കടയിൽ പോയി സാധനം വാങ്ങിക്കുമ്പോൾ ആ കടക്കാരനെ കാണുമ്പോൾ നമ്മൾ എങ്ങനെയാണ്? സാധനം വാങ്ങിക്കുന്നു, അപ്പം സംസാരിച്ചു പോകുന്നു, അത്രയും മാത്രമേ നമ്മൾ അവരുമായിട്ടുള്ള ആ ഒരു ബന്ധം വെക്കാവൂ എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അല്ലാതെ കൂടുതൽ ആത്മബന്ധം നമ്മൾ സ്ഥാപിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ രീതിയിലേക്ക് നമ്മൾ മാറിപ്പോകും. അതുകൊണ്ടാണ്, കാരണം വൈദ്യസാധന നമ്മൾ പ്രാക്ടീസിങ് ചെയ്യാണ് ഭക്തിയിൽ. പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾക്ക് അത്ര ഉറച്ച ഭക്തി ഇതുവരെ ആയിട്ടില്ല, രാഗാനുഗ ഭക്തി ഒന്നും ആയിട്ടില്ല. അപ്പൊ ആ ഭക്തി ആകുന്നത് വരെ ഇങ്ങനെയുള്ള സംഘങ്ങളൊക്കെ പാടെ ഉപേക്ഷിക്കണം. എന്ന് വെച്ചാൽ അവര് പറയുന്നത് ഉൾക്കൊള്ളാൻ പാടില്ല, അവര് പറയുന്ന കാര്യങ്ങളൊന്നും നമ്മൾ കൂടുതൽ കേട്ട് മനസ്സിലേക്ക് എടുക്കാൻ പാടില്ല. അപ്പൊ അത് സംഘത്യാഗം, അങ്ങനെയുള്ളവരുമായിട്ടുള്ള സമ്പർക്കം കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭക്തിയിൽ മുന്നേറാൻ സാധിക്കും. അപ്പൊ നമ്മൾ ആരുമായിട്ടാ സംഘം ചേരേണ്ടത്? ഭക്തരുമായിട്ടുള്ള സംഘം ചേരണം. അതിനാണ് പ്രഭുപാദർ ഇസ്കോൺ കൃഷ്ണാവബോധ പ്രസ്ഥാനം സ്ഥാപിച്ചത്. അവിടെ എല്ലാ ഭക്തരുമായിട്ട് നമുക്ക് സംഘം ചേരാനുള്ള അവസരമുണ്ട്. ഇപ്പൊ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ, ഇസ്കോൺ മാംഗ്ലൂർ നമുക്ക് ഇങ്ങനെ ഒരു
അവസരം തന്നതുകൊണ്ട് നമുക്ക് ഭക്തരുമായിട്ടുള്ള സംഘം ലഭിക്കുന്നു. അപ്പോ ഭക്തരുമായിട്ട് കൂടുതൽ സംഘം ചേരുക, മറ്റുള്ള ലൗകികർ, നിരീശ്വരവാദികൾ, മായാവാദികൾ, ഇന്ദ്രിയാസ്വാദകർ, എതിർലിംഗം ഉള്ള സ്ത്രീ പുരുഷനാണെങ്കിൽ സ്ത്രീകൾ, സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാർ, സ്ത്രീവാദികൾ, അങ്ങനെയുള്ള കപട ഭക്തർ, മോശമായി പെരുമാറുന്നവർ, ഇങ്ങനെയായിട്ടുള്ളവരുമായിട്ടുള്ള സംഘം നമ്മൾ ഉപേക്ഷിക്കുക. എന്നാൽ ഭക്തരുമായിട്ടുള്ള സംഘം കൂട്ടുക. അടുത്തത് സദോവൃത്തെ. സദോവൃത്തെ എന്ന് പറഞ്ഞാൽ ആചാര്യന്മാരുടെ കാൽപ്പാടുകൾ പിന്തുടരുക. സദോവൃത്തി അനുദിനം, അതാണ് ആചാര്യന്മാര് നമുക്ക് എന്താണ് കാണിച്ചു തന്നത്. എല്ലാ ആചാര്യന്മാരും 24 മണിക്കൂറും ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു നിമിഷം പോലും പാഴാക്കാതെ. അതാണ് പൂർവ്വ ആചാര്യന്മാർ നമുക്ക് കാണിച്ചു തന്നത്. രാവിലെ 4 മണിക്ക് എണീറ്റ് മംഗളാരതി, ഭഗവത്ഗീത പാരായണം, കീർത്തനം ചെയ്യുന്നു. അപ്പോ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഓരോ നിമിഷവും, ഒരു മിനിറ്റും പോലും നമ്മൾ വെറുതെ കളയാതെ ഭഗവാനെ കുറിച്ച് സ്മരണം, ഭഗവത് സ്മരണ, ഭഗവത് ശ്രവണം ഇതെല്ലാം സാധിക്കുന്നു. അപ്പൊ ഭഗവത് ഭജനയിൽ മുഴുകിയിരിക്കുക, ഇതാണ് നമ്മുടെ മുഖ്യമായ കർമ്മം. ഇതെല്ലാം എങ്ങനെയാണെന്ന് നമുക്ക് ഗോസ്വാമിമാരും മറ്റു ആചാര്യന്മാരും എല്ലാം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. എങ്ങനെയാണ് അവരുടെ ജീവിതം തന്നെ, എങ്ങനെയാണ് ഓരോ ദിവസവും അവര് ഭക്തിയുത സേവനം ചെയ്യുന്നത് എങ്ങനെയാണ്. അപ്പൊ അവരുടെ കാൽപ്പാടുകൾ പിന്തുടരുക. കാൽപ്പാടുകൾ പിന്തുടരുകയും അനുകരിക്കുകയും രണ്ടാണ്. അവര് ചെയ്യുന്ന പോലെ അനുകരിക്കാൻ നമുക്ക് സാധിക്കില്ല. അവര് 2 മണിക്കൂറേ ഉറങ്ങുകയുള്ളൂ. നമ്മൾ അതുപോലെ അനുകരിച്ചാൽ നമ്മളുടെ ശരീരം അതിന് അനുവദിക്കില്ല. ഭക്തിയിൽ നമ്മൾ താഴോട്ട് പോകും, നമുക്ക് ഭക്തി ചെയ്യാൻ സാധിക്കില്ല. അപ്പോ എന്നാൽ അവർ ഭക്തിയുത സേവനം ചെയ്യുന്ന നമുക്ക് നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്, എന്തൊക്കെ ചെയ്യാം. ഇപ്പൊ ഭക്തി വിനോദ് താക്കൂർ നമുക്ക് അദ്ദേഹം നമുക്ക് 8 ആയിട്ട് ഡിവൈഡ് ചെയ്ത് നമുക്ക് തന്നിട്ടുണ്ട്. അതായത് നമ്മുടെ കാര്യം നോക്കാൻ 8 കാര്യം, ശരീരം നോക്കാനായിട്ട് നമ്മൾ ഉറക്കവും മറ്റുള്ള ആഹാരം കഴിക്കുന്നത്. അപ്പൊ 6 മണിക്കൂർ മിനിമം ഉറങ്ങുക, മാക്സിമം 6 മണിക്കൂർ ഉറങ്ങുക. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്നത്, നമ്മൾ കുളിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെച്ച് 8 മണിക്കൂർ നമ്മളെ ശരീരത്തിന് നോക്കുക. പിന്നെ 8 മണിക്കൂർ നമ്മൾ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് 8 മണിക്കൂർ, പിന്നെ 8 മണിക്കൂർ എന്താണ്, ഭക്തിയുത സേവനം ചെയ്യുക. അപ്പൊ ആ പ്രാക്ടിക്കലായിട്ട് നമുക്ക് ഈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നിർദ്ദേശങ്ങളായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതാണ് സദോവൃത്തെ, ആചാര്യന്മാരുടെ കാൽപ്പാടുകൾ പിന്തുടരുക. ആചാര്യന്മാര് നമ്മുടെ അടുത്ത് എന്ത് പറഞ്ഞു തന്നിട്ടുണ്ട്? രാവിലെ 4 മണിക്ക് എണീക്കുക, കുളിക്കുക, മംഗളാരതി 4:30 തൊട്ട് 5 മണി വരെയുള്ള മംഗളാരതി, നാമജപം, ഭാഗവത പാരായണം, ഭഗവാനെ കീർത്തനം, നമുക്ക് സ്ക്രിപ്ചേഴ്സ് ഒക്കെ പഠിക്കാം. പിന്നെ എന്ത് കണ്ടാലും അത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കാണാം. ഇതെല്ലാം നമുക്ക് ഈ ശാസ്ത്രങ്ങളിൽ കൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഓരോ നിമിഷവും നമ്മളിപ്പോ കുക്ക് ചെയ്യുവാണെങ്കിൽ തന്നെ എന്താണ്, ഭഗവാന് വേണ്ടിയാണ് അത് പാചകം ചെയ്യുന്നത്. അങ്ങനെ ഭഗവാനെ സമർപ്പിച്ച് നമ്മൾ പ്രസാദം കഴിക്കുന്നു. നമ്മൾ ഉറങ്ങുന്നതും ഭഗവത് സേവനമാണ്. എന്താണ്? കാരണം ഉറങ്ങിയാലേ നമ്മളെ ഈ ശരീരത്തിന് ആരോഗ്യം കിട്ടും. അപ്പൊ ഞാൻ ഉറങ്ങി എണീക്കുമ്പോൾ ആരോഗ്യമുള്ള ശരീരത്തിന് ഭക്തിയുത സേവനം ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. അപ്പൊ ആ ഭഗവാന് സേവനം തന്നെയാണ് നമ്മൾ ഉറങ്ങുന്നതും. അപ്പൊ നമ്മള് പക്ഷെ ഉറക്കം നിയന്ത്രിക്കുക. എങ്ങനെയാണ് ഉറക്കം നിയന്ത്രിക്കുന്നത്? 6 മണിക്കൂർ ഉറങ്ങുക, മാക്സിമം 6 മണിക്കൂർ ഉറങ്ങുക. അപ്പൊ അങ്ങനെ 6 മണിക്കൂർ ഉറങ്ങി കഴിയുമ്പോൾ നമ്മുടെ ശരീരം ആരോഗ്യത്തോടെ നിൽക്കും. അങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ഉത്സാഹത്തോടു കൂടി നമുക്ക് ഭക്തിയുത സേവനം ചെയ്യാൻ സാധിക്കും. ഇതാണ് പൂർവ്വ വൈഷ്ണവ ആചാരങ്ങൾ കൃഷ്ണാബോധ പ്രവർത്തനങ്ങളിൽ ഓരോ നിമിഷവും വിദഗ്ധമായി നിറച്ച് വിജയം ഉറപ്പിക്കുന്നു. ഇപ്പൊ പൂർവ്വ ആചാര്യന്മാരില് നമുക്ക് കാണാം ഷഡ്ഗോസ്വാമിമാര്, പിന്നെ ഗോർകിഷോർദാസ് ബാബാജി മഹാരാജ്, ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ, പിന്നെ നമ്മുടെ പ്രഭുപാദർ, ഭക്തി വിനോദ് താക്കൂർ, അങ്ങനെ എല്ലാ ആചാര്യന്മാരും എന്താണ് നമുക്ക് പറഞ്ഞു തന്നത്? അവർ തന്ന നിർദ്ദേശങ്ങൾ അതനുസരിച്ച് നമുക്ക് ഭക്തിയുത സേവനം ചെയ്യാം. ഇതാണ് 6 കാര്യങ്ങൾ. ഉത്സാഹത്തോടുകൂടി, നിശ്ചയാത് ആത്മവിശ്വാസത്തോടുകൂടി, ധൈര്യാത് ക്ഷമയോടുകൂടി, തത്തത് കർമ്മ പ്രവർത്തന. തത്തത് കർമ്മ പ്രവർത്തന എന്ന് പറഞ്ഞാൽ നമ്മൾ തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അവിടെ 2 കാര്യങ്ങളുണ്ട്, യമവും നിയമവും. യമം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ചെയ്യാൻ പാടില്ലാത്തത്, നിയമം നമ്മൾ ചെയ്യേണ്ടത്. ആ 2 കാര്യങ്ങൾ. തത്തത് കർമ്മ പ്രവർത്തന, സംഘത്യാഗം.
നിരീശ്വരവാദികൾ, മായാവാദികൾ, ഇന്ദ്രിയാസ്വാദകർ, അങ്ങനെയുള്ള ആൾക്കാരുമായിട്ടുള്ള സംഘം ഉപേക്ഷിക്കുക. എന്നാൽ ആരുമായിട്ടുള്ള സംഘമാണ് കൂട്ടേണ്ടത്? ഭക്തരുമായിട്ടുള്ള സംഗമം നമ്മൾ കൂടുതൽ അവരുമായിട്ട് സംഘം ചേരുക, ഭക്തരുമായിട്ട് സംഘം ചെയ്യുക. സംഘത്യാഗ സദോവൃത്തെ. സദോവൃത്തെ എന്ന് പറഞ്ഞാൽ പൂർവ്വ ആചാര്യന്മാരുടെ കാൽപാദം പിന്തുടരുക. പൂർവാചാര്യന്മാർ നമ്മളെ അടുത്ത് എന്തൊക്കെയാണ് ചെയ്യാൻ പറഞ്ഞിട്ട് തന്നിട്ടുള്ളത് ഭക്തിയിൽ ഉയരാനായിട്ട്, അതെല്ലാം നമ്മൾ ചെയ്യുക. അപ്പോൾ ഭക്തിയിൽ നമുക്ക് ഉയരാൻ സാധിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. അപ്പൊ ചോദ്യങ്ങള് ആദ്യമായിട്ട് ഈ ശ്ലോകം അറ്റൻഡ് ചെയ്യുന്നവര് ഉത്തരം പറയുക. നമ്മൾ നേരത്തെ അറ്റൻഡ് ചെയ്തവർക്കൊക്കെ അറിയാവുന്നതാണ്. നമുക്ക് അങ്ങനെയുള്ളവർക്ക് ചാൻസ് കൊടുക്കാം. സംസ്കൃതത്തിലോ മലയാളത്തിലോ ഭക്തി സേവനത്തിന്റെ 9 പ്രക്രിയകൾ പട്ടികപ്പെടുത്തുക. എന്തൊക്കെയാണ് 9 പ്രക്രിയകൾ? വന്ദനം, വിഷ്ണു സ്മരണം, സ്മരണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഹരിബോൾ. അതാണ് ശ്രവണം. അപ്പം മലയാളത്തിൽ പറയുമ്പോ എങ്ങനെ പറയാം? ശ്രവണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുക. കീർത്തനം, ഭഗവാന്റെ കീർത്തിക്കുക. വിഷ്ണു സ്മരണം, ഭഗവാനെ സ്മരിക്കുക. പാദസേവനം, അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളെ സേവിക്കുക. അർച്ചനം, ഭഗവാനെ അർച്ചിക്കുക, അത് പൂജിക്കുക. വന്ദനം, ഭഗവാനെ നമസ്കരിക്കുക. ദാസ്യം എന്ന് പറഞ്ഞാൽ ദാസ്യം അനുഷ്ഠിക്കുക, ഭഗവാന്റെ ദാസഭാവത്തിൽ ഭഗവാന് സേവനങ്ങൾ അനുഷ്ഠിക്കുന്നു. സഖ്യം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായി മൈത്രിയിൽ ഏർപ്പെടുക. ആത്മനിവേദനം, തന്നെ ഭഗവാന് പൂർണ്ണമായി, നമ്മളെ തന്നെ ഭഗവാന് പൂർണ്ണമായി സമർപ്പിക്കുക. ഇതാണ് 9 നവവിധ ഭക്തി. അടുത്തത് അവശ്യ രക്ഷിബേ കൃഷ്ണ. അർത്ഥം എന്താണ്? പറഞ്ഞോളൂ മാതാജി. ഉണ്ണികൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പറഞ്ഞോളൂ പ്രഭു. ഹരേ കൃഷ്ണ. അവശ്യ രക്ഷിബേ കൃഷ്ണ. എല്ലാ കാര്യങ്ങൾക്കും രക്ഷിക്കാൻ കൃഷ്ണൻ തന്നെയുള്ളൂ. തീർച്ചയായിട്ടും, നിശ്ചയമായിട്ടും ഭഗവാൻ എന്നെ രക്ഷിക്കുമെന്ന വിശ്വാസം, അതാണ് അവശ്യ. തീർച്ചയായിട്ടും രക്ഷിബേ കൃഷ്ണ, കൃഷ്ണൻ എന്നെ രക്ഷിക്കും. അപ്പൊ എന്താണ്? ഭക്തിയുത സേവനത്തിൽ വിഘ്നങ്ങളെല്ലാം മാറ്റി വിജയപ്രദമായിട്ട് വേണ്ട സഹായമെല്ലാം ഭഗവാൻ തനിക്ക് തരും എന്ന ഭക്തന്റെ ഉറച്ച വിശ്വാസം. അപ്പൊ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുമ്പോ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വീണു പോകും. നമ്മൾ ഭൗതികതയിലൊക്കെ ചിലപ്പോ കാൽ തെറ്റി വീഴും ചില കാര്യങ്ങളൊക്കെ. നമ്മളങ്ങനെ കംപ്ലീറ്റ് പ്യുവർ അല്ല ഇപ്പൊ. അപ്പൊ അന്നേരമൊക്കെ വരുമ്പോഴും ഭഗവാൻ നമ്മളെ രക്ഷിക്കും, എന്നെ വിഘ്നങ്ങളൊക്കെ മാറ്റും. നമ്മൾ ഭക്തി ചെയ്യാൻ ഒത്തിരി തടസ്സങ്ങൾ, നമ്മൾ വീട്ടിൽ തന്നെ ഒരുപാട് തടസ്സങ്ങൾ കാണും. അപ്പൊ ആ വിഘ്നങ്ങളൊക്കെ മാറ്റി വിജയപരമായിട്ട് ഭക്തി ചെയ്യാനായിട്ട് ഭഗവാൻ എന്നെ സഹായിക്കും എന്നാണ് ഭക്തൻ വിചാരിക്കും. അതാണ് വിശ്വാസം. തീർച്ചയായിട്ടും നിശ്ചയമായിട്ടും കൃഷ്ണൻ തന്നെ രക്ഷിക്കും എന്നുള്ളതാണ് അവശ്യ രക്ഷിബേ കൃഷ്ണ. തത്തത് കർമ്മ പ്രവർത്തനത്തിന്റെ 2 വശങ്ങളെ കുറിച്ച് ചുരുക്കമായി വിവരിക്കുക. 2 വശങ്ങൾ ഏതൊക്കെയാണ്? യമം, നിയമം. യമം, നിയമം. യമം എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്ത, ഉപേക്ഷിക്കേണ്ട കാര്യങ്ങൾ, നിയന്ത്രിക്കേണ്ട കാര്യങ്ങൾ. ഏതൊക്കെയാണ് യമം? സംഘം ഒഴിവാക്കണം. സംഘം ഒഴിവാക്കുന്നതല്ല യമം. നമ്മൾ 4 കാര്യങ്ങൾ: നോ മീറ്റ് ഈറ്റിംഗ്, ഗാംബ്ലിംഗ്, അതായത് മാംസഭക്ഷണം ഒഴിവാക്കുക, ചൂതാട്ടം, മദ്യ സേവനം, അവിഹിത ബന്ധം. അപ്പൊ ഈ 4 കാര്യങ്ങളാണ് പാടെ ഉപേക്ഷിക്കേണ്ട നിയന്ത്രണം, യമം. നിയമം എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യണ്ടേ? 16 മാല ജപിക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ കീർത്തിക്കുക, കീർത്തിക്കുക, ഭഗവാനെ കേൾക്കുക,
ഭഗവാനെ സ്മരിക്കുക, ഇങ്ങനെയുള്ള നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുക. Okay. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് ഭക്തിശാസ്ത്രി ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മൾ ഭക്തിശാസ്ത്രിയിൽ വരുന്ന ചോദ്യങ്ങളാണ്. ഓപ്പൺ ബുക്ക് ക്ലോസ്ഡ് ബുക്ക് ക്വസ്റ്റ്യൻസിലുള്ള 3 ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങളാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഈ ക്ലാസ്സിൽ എത്ര പേരുണ്ട്? ഭക്തിശാസ്ത്രി ചെയ്യുന്ന എത്ര പേരുണ്ട്? ഞാനുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. വിജയനാണ് ഞാനും ഉണ്ട് മാതാജി. ഞാനും ഉണ്ട് മാതാജി. മാതാജി. സതീദേവി മാതാജി, ഗീതാ മാതാജി. ഓക്കെ. ഞാനും ഉണ്ട് മാതാജി. വിജയകുമാരി മാതാജി. മാതാജി ഞാനും കേറിയിട്ടുണ്ട് മാതാജി. ഉപദേശാമൃതം സ്റ്റാർട്ട് ചെയ്തോ? ഇല്ല, ഇപ്പൊ ഇല്ല, പ്രഭുവിന്റെ ക്ലാസ്സിലെ ഭഗവത്ഗീതയാണ്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഉപദേശാമൃതത്തില് ഈ ശ്ലോകം നമ്മൾ കാണാതെ പഠിക്കേണ്ടതാണ്. 4 ശ്ലോകം. ആദ്യത്തെ 4 ശ്ലോകം വാചോവേഗം, മനസ്സക്രോധവേഗം. പിന്നെ രണ്ടാമത്തെ എന്തായിരുന്നു? അത്യാഹാര പ്രയാസശ്ച. പിന്നെ ഈ ശ്ലോകം ഉത്സാഹധൈര്യ. പിന്നെ അടുത്ത ഇനി നമ്മൾ 4ാമത്തെ ശ്ലോകം നാളെ പഠിക്കും. നാളത്തെ ശ്ലോകം. ഈ 4 ശ്ലോകവും നമ്മൾ കാണാതെ പഠിക്കേണ്ട ശ്ലോകങ്ങളാണ് ഉപദേശാമൃതത്തിൽ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ശ്ലോകം. നാളെ നമുക്ക് 4ാമത്തത് എന്താണെന്ന് നോക്കാം. പ്രഭുജി ഹരേ കൃഷ്ണ. 1 2 ചോദ്യങ്ങൾ എന്റെ ഇല്ല. ചോദ്യങ്ങൾ കിട്ടുകയാണെങ്കിൽ ഉപകാരമായിരുന്നു. 1 2 1 2 ആ 1 2 ഇപ്പൊ തരാം പ്രഭുജി. മാതാജി ഞാൻ കൊടുത്തോളാം മാതാജി. ഹരേ കൃഷ്ണ. മാതാജിയുടെ